തൃശൂരിൽ ജയിക്കുന്ന കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തിരിച്ചടിയായെന്നും ഹിന്ദു വോട്ടുകൾ വ്യാപകമായി ബി ജെ പിക്ക് പോയെന്നും കെ പി സി സി നേതൃയോഗത്തിൽ പ്രതാപൻ പറഞ്ഞു. എന്നാൽ പ്രതാപൻ ആശങ്ക പ്രകടിപ്പിച്ചിട്ടില്ലെന്നും ഒരിടത്തും കോൺഗ്രസിനെതിരായ അടിയൊഴുക്കുണ്ടായിട്ടില്ലെന്നും കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. എൻ എസ് എസ് പിന്തുണച്ചിട്ടും കോൺഗ്രസിന് അനുകൂലമായിരുന്ന 30,000 ഹിന്ദു വോട്ടെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ടെന്നായിരുന്നു ടി എൻ പ്രതാപന്റെ പ്രതികരണം. വർഷങ്ങളായി ഒപ്പം നിന്ന ധീവര വോട്ടുകൾ പോലും ആർ എസ് എസ് ഇടപെട്ട് അട്ടിമറിച്ചു. അതുകൊണ്ട് നെഗറ്റീവ് വാർത്തയ്ക്കും തയ്യാറായിരിക്കണമെന്നായിരുന്നു പ്രതാപന്റെ നിലപാട്. എന്നാൽ ആശങ്ക വേണ്ടെന്നും പ്രതാപന്റേത് വിനയപ്രകടനമായി കണ്ടാൽ മതിയെന്നായിരുന്നു മുതിർന്ന നേതാക്കളുടെ പ്രതികരണം. പാലക്കാട് ഉൾപ്പെടെയുള്ള മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പത്തനംതിട്ടയിൽ ബി ജെ പി 3 സ്ഥാനത്ത് പോകുമെന്നും യോഗം വിലയിരുത്തി. എന്നാൽ 20 മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമായിരുന്നുവെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള ഈ അസാധാരണമായ ഐക്യദാർഢ്യം അത് കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ കക്ഷികൾക്കും പൂർണ്ണമായിട്ടും അനുകൂലമാണ്. പല തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത ചില സാമുദായിക വിഭാഗങ്ങൾ, ചില ഗ്രൂപ്പുകൾ ഒരു അഭ്യർത്ഥന പോലും ഞങ്ങൾ നടത്താതെ ഞങ്ങൾക്ക് അനുകൂലമായി ഏകകണ്ഠമായി വോട്ട് രേഖപ്പെടുത്താൻ അവർ മുന്നോട്ട് വന്നു എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. പ്രചാരണ രംഗത്തെ വീഴ്ചകളെക്കുറിച്ച് ഫലം വന്ന ശേഷം വിശദമായി ചർച്ച ചെയ്യുമെന്ന് മുല്ലപ്പള്ളി അറിയിച്ചു. മലബാർ മേഖലയിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തവരുടെ കണക്കുകൾ ശേഖരിക്കാൻ കെ സി ജോസഫ് അധ്യക്ഷനായ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.